രമേശ് ചെന്നിത്തലയും കൺവീനർ എം എം ഹസനുമാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ രാഷ്ട്രീയ നീക്കം, അഴിമതി ആരോപണങ്ങളെ നിയമപരമായും രാഷ്ട്രീയമായി നേരിടും എന്നുമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇബ്രാഹിം കുഞ്ഞിനെതിരായ ആരോപണം സംബന്ധിച്ച് നേരത്തെ തന്നെ യു ഡി എഫ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ, ഈ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യവും പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് അഴിമതി ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും ഇതൊരു പൊയ്വടിയാണ് എന്നും രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും 30% പണി പൂർത്തിയാക്കിയത് ഈ സർക്കാരാണെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരും ഉത്തരവാദിയല്ലേ എന്നാണ്. പിണറായി വിജയൻ്റെ കാലത്ത് നിയമം പിണറായി വിജയൻ്റെ വഴിയിലാണ് നീങ്ങുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആക്ഷേപം ഉന്നയിക്കുന്നു. ഇപ്പോൾ യു ഡി എഫ് കൺവീനർ എം എം ഹസൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എ വിജയരാഘവൻ സി പി എമ്മിൻ്റെ ആക്ടിംഗ് സെക്രട്ടറി അല്പം മുമ്പ് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് നേരത്തെ തന്നെ ഇബ്രാഹിം കുഞ്ഞിനെതിരായ കാര്യങ്ങൾ തെളിഞ്ഞു വന്നതാണ്, ഇതിലൊരു പുതുമയുമില്ല എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറയുന്നത്. സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരുടെ പരിശോധന പൂർത്തിയാക്കുകയും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തതിന് ശേഷമാണ് പാലം പൊളിക്കാൻ തീരുമാനിച്ചത് എന്നും എ വിജയരാഘവൻ സി പി എമ്മിൻ്റെ ആക്ടിംഗ് സെക്രട്ടറി അല്പം മുമ്പ് പറയുന്നുണ്ട്. ബഷീർ, ഇത് വലിയ പ്രമാദമായ കേസുകൾ പോലെ വലിയ രാഷ്ട്രീയ നീക്കമായി മാറുകയാണ്. മലപ്പുറത്ത് മുസ്ലിം ലീഗ് യോഗം ചേർന്നു, ഇവിടെ യു ഡി എഫ് യോഗം ചേർന്നു. പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കൺവീനറും ഒരേ സമയം തന്നെ മാധ്യമങ്ങളെ കാണുന്നു. എന്താണോ ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ചലനം, അത് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. തീർച്ചയായും നികേഷ്, ഇതാണ് അപ്രതീക്ഷിതമായി സംഭവിച്ചത്. ഡിസ്പ്രൊപ്പോർഷനേറ്റായ ബിൽഡപ്പാണ് ഇതിന് ശേഷം, അറസ്റ്റിന് ശേഷം ഉണ്ടായത് എന്നാണ്. ഒരു എം എൽ എയെ അറസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇത്രമാത്രം വലിയ രാഷ്ട്രീയ ആക്ടിവിറ്റി സംഭവിക്കുന്നത് ഒരുപക്ഷെ പ്രതീക്ഷിച്ചതല്ല. യു ഡി എഫ് ഇതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ ഭയപ്പെടുന്നു എന്ന തരത്തിലാണ്. അത്തരത്തിലുള്ള സൂചനകൾ രമേശ് ചെന്നിത്തലയുടെ വാർത്താസമ്മേളനത്തിലുമുണ്ട്. സർവ്വശക്തിയും ഉപയോഗിച്ച് ഇതിനെ പ്രതിരോധിക്കും എന്നാണ്. ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ സർവ്വശക്തിയും എടുക്കേണ്ടി വരും എന്ന തോന്നലിലേക്ക് യു ഡി എഫ് എത്തിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഈ 3 MLA മാരിൽ അവസാനിക്കുന്നില്ല, മറ്റ് കേസുകൾ കൂടി വരും എന്നും കരുതേണ്ടിയിരിക്കുന്നു എന്നുകൂടി രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള മാസങ്ങളിൽ ഒരുപക്ഷേ തങ്ങളുടെ മറ്റ് പ്രവർത്തകർക്കെതിരെ, മറ്റ് നേതാക്കൾക്കെതിരെ കൂടി നീക്കങ്ങൾ ഉണ്ടായേക്കാം എന്ന് ഈ ഘട്ടത്തിൽ യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കണക്ക് കൂട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇബ്രാഹിം കുഞ്ഞിൻ്റെ അറസ്റ്റിന് ശേഷം 1-2 മണിക്കൂറിനിടയിൽ സംഭവിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. വളരെ വലിയ, ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയമായ അന്തരീക്ഷത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ അറസ്റ്റിന് ശേഷമുണ്ടായ നീക്കങ്ങൾ എത്തിയിരിക്കുന്നു. യു ഡി എഫ് അതിനോട് പ്രതികരിച്ച രീതി തീർച്ചയായും അപ്രതീക്ഷിതമാം വിധം വലുതാണ് എന്ന് കാണണം നികേഷ്.